കമ്പോണൻ്റെ എൻഡിലിരിക്കുന്ന ഈ സ്ക്രൂവ് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ കഴിയുന്ന ഫ്ലെക്സിബിളാണ്. നമുക്ക് ഈ ബോർഡിലേക്ക് അതിൻ്റെ ഹോൾ അനുസരിച്ച് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ കഴിയും. ഇവിടുന്ന് അത് കറക്റ്റ് കൊടുക്കുക. 4 പോയിന്റുകളുണ്ട്, 4 സ്ക്രൂകളും ഹോളിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്തേക്ക് അത് ഇച്ചിരി ലെങ്തിൽ കയറി നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ഈ ഫാനിൻ്റെ ഹെഡ് സെറ്റ് ചെയ്യണം. ഹെഡിൽ ഓൾറെഡി ഹീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് വേറൊരു ഹീറ്റിങ്ങിൻ്റെ തേക്കേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ ഇതും ആ ഹോളിലേക്ക്, ഇതിനുള്ളിലേക്ക് ആ ഹെഡ് കണക്ട് ചെയ്തിട്ട് ഇത് ആ ഹോളിലേക്ക് വെച്ച് സ്ക്രൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്ക്രൂ ഇച്ചിരി ലെങ്ത് ഉള്ള സ്ക്രൂ ആണ്. അപ്പോൾ ആ സ്ക്രൂ അതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഇതാണ് ക്വാർട്ടർ സ്ക്രൂ ആണ്. 1000 ലെങ്ത് ഉണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇട്ടിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വേണം അടുത്ത സ്ക്രൂ ഇടാൻ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇത് സ്യൂട്ട് ആവത്തില്ല. അതായത് ആ ഹീറ്റിങ്ങും പ്രൊസസ്സറായിട്ട് നല്ല രീതിയിൽ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഹീറ്റ് മൊത്തം വലിച്ചെടുക്കണമല്ലോ. അപ്പോൾ അത് ഒട്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് സീറ്റ് ആവണം. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രൂ ഇട്ടിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അടുത്ത സ്ക്രൂ ഇടുക, എന്നിട്ട് നന്നായിട്ട് അത് കൊടുക്കുക.